രാജ്യഭരണത്തിന് പകരം ഇവൻ കമ്പനിയുടെ മാനേജ്മെന്റാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഭരണപരാജയം മറികടക്കാനാണ് പുതിയ വിഷയങ്ങൾ എടുത്തിടുന്നതെന്നും ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്തി. കൊല്ലം ഡി സി സി പ്രസിഡന്റ് ബിന്ദുകൃഷ്ണൻ നയിച്ച കാൽനടയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര കേരള സർക്കാരുകളെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം. സാമ്പത്തിക മാന്ദ്യമെന്ന വാക്കുപോലും പറയാതെ നരേന്ദ്രമോദി ഓടിയൊളിക്കുകയാണെന്ന് ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്തി. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇന്ത്യയുടെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലക്കുകയാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. ലക്ഷക്കണക്കിന് കോടി ലക്ഷക്കോടി കണക്കിന് സമ്പത്തുള്ള നമ്മുടെ പൊതുമേഖലകൾ വിറ്റ് അതിൽ നിന്ന് പണമുണ്ടാക്കി സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാൻ പറ്റുമോ എന്ന് ഒരു വിപുല ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കേരള ഗവൺമെന്റ് എല്ലാ രംഗത്തും തികഞ്ഞ പരാജയമാണെന്നും പാവങ്ങളെ മറന്നുള്ള ഭരണമാണ് പിണറായി സർക്കാരിന്റേതെന്നും ഉമ്മൻചാണ്ടി അഭിപ്രായപ്പെട്ടു. പാവങ്ങളെ മറന്നുകൊണ്ടുള്ള ഭരണമാണ്. കാരുണ്യ ലോട്ടറി നിർത്തി, കാരുണ്യ ബെനവലൻ ഫണ്ട് അനുസരിച്ചുള്ള സ്കീമുകൾ ഇന്നില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാകുന്നില്ല. പാവപ്പെട്ടവരോടെ പോകണം. ബിന്ദുകൃഷ്ണ നയിച്ച 26 ദിവസം നീണ്ട പദയാത്രയുടെ സമാപനത്തിൽ 1000 കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. 448 കിലോമീറ്റർ ദൂരം താണ്ടുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ കാൽനടയാത്ര 521 കിലോമീറ്റർ പൂർത്തിയാക്കിയാണ് അവസാനിച്ചത്. 24 കൊല്ലം.